കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് അധ്യായം 4 ലാസ്റ്റ് ഭാഗം എടുക്കാനുള്ളത് അല്ലെ നമ്മള്? അതെ. 39 വരെ എടുത്തു. 29 വരെ എടുത്ത്. 29 വരെ എടുത്തു. ഇനി 30 തൊട്ട് എടുക്കണം. 29 എടുത്തോളൂ മാതാജി. നിങ്ങളൊന്ന് ഉറപ്പിച്ചാൽ എടുത്തു. 29. അതെ. പരകാത്മാവ് പ്രത്യേകാത്മാ അതെല്ലാം പറഞ്ഞു. 29 വരെ എടുത്തു. പറ്റിട്ടെല്ലാം പറഞ്ഞു തന്നാലോ അല്ലെ? 29 വരെ എടുത്തില്ല. 30 തൊട്ട് എടുക്കണം അല്ലേ? അല്ല മാതാജി, ഇതെല്ലാം എടുത്തു. മാതാജി 30 വരെ എടുത്തു ഇന്നലെ. ഇല്ല 29 എടുത്തുള്ളൂ. ടിക്ക് ചെയ്തിട്ടുണ്ട്. 29 തീർന്നപ്പോ അവിടെ ടിക്ക് ചെയ്തിട്ടാ. 29 വരെ 30 തൊട്ട് എടുക്കണം. 30 തൊട്ട് എടുക്കണം. ഇതെല്ലാം പഠിപ്പിച്ച് തന്നല്ല. ഏത് പരേകാത്മാവ് പ്രത്യേകാത്മാവ് ഇതെല്ലാം അതുവരെ എടുത്തു നമ്മള്. അതവരെ എടുത്തു. അതെ. ഇനി അപ്പൊ നമ്മളോട് ഇതുവരെ നമുക്ക് പറഞ്ഞു വന്നപ്പോ എന്താ ഭഗവാൻ പറഞ്ഞു നമ്മളോട്? നമ്മള് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത് ഇവിടെ പറഞ്ഞു വന്നത് യോഗകളൊക്കെ ചെയ്യുന്നതിനെ കുറിച്ചാണ്. നമ്മളിപ്പോ ലാസ്റ്റ് ഭാഗത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, യജ്ഞങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ? യജ്ഞങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. പിന്നെ പതഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. അതാണ് പ്രത്യേകാത്മാവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഇതില് ഏതാണ് പറഞ്ഞത്? നമ്മൾ കൃഷ്ണാവബോധമാണ് ഇതിനെല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ളത്. അപ്പൊ കൃഷ്ണാവബോധമാണ് ശരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു ഞങ്ങളെ പറ്റിട്ട് പറഞ്ഞു. അതെ. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകുമ്പോ കൃഷ്ണാവബോധത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ യോഗികളൊക്കെ ശരിക്കും ഉദ്ദേശം എന്ത് എല്ലാവരും ആഗ്രഹിക്കുന്നത് യോഗസിദ്ധികൾ. അവരുടെ യോഗികൾ ആഗ്രഹിക്കുന്നത് യോഗസിദ്ധികളാണ് അല്ലെ? അപ്പൊ ഭഗവാൻ നമുക്ക് ഇതിൽ പറഞ്ഞു ഏതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ് നമുക്ക് നടത്തി തരുന്നത് എന്നുള്ളതും കൂടി നമ്മൾ കണ്ടു അല്ലെ? നമ്മുടെ ആഗ്രഹം എന്താണോ അതാണ് സാധിച്ചു തരുന്നതെന്നും കൂടിയിട്ടുള്ളത് നമുക്ക് മനസ്സിലായി. ഇവിടെ യോഗികളെ കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അതിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ് അടുത്തതിലും പറയുന്നത്. നമുക്ക് അതും കൂടി നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞാക്ഷാപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മാ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പോ യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞം കൊണ്ട് പാപപ്രതികരണങ്ങൾ നീങ്ങിയിട്ടുള്ളവരാണ് എല്ലാവരും യോഗികള്. അപ്പൊ യജ്ഞത്തിലൂടെ അവരുടെ ഉദ്ദേശങ്ങള് അവരെന്താണ് ആഗ്രഹിക്കുന്നത്? അത്
അവർ നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് മാത്രമല്ല അവര് യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരാണ്. അവരുടെ പാപപ്രതികരണങ്ങളെല്ലാം ഈ യജ്ഞത്തിലൂടെ നീക്കിയവരുമായിരിക്കും ആര്? യോഗികള്. അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ആ യജ്ഞങ്ങളുടെ ഫലങ്ങളുടെ അമൃതം നുകരാനായിട്ട് അവർക്ക് അതിലൂടെ സനാതന വ്യോമത്തിലേക്ക്, പരമവ്യോമത്തിലേക്ക് മുന്നേറാൻ ആർക്കും സാധിക്കും? ഈ യോഗികൾക്കും സാധിക്കും. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി വിവരിച്ചതിൽ നിന്ന് എല്ലാവരുടെയും ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം. വേറെ ഒന്നുമല്ല. നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ശരിയായ ലക്ഷ്യം എന്ന് പറയുന്നത്. എല്ലാ വിധത്തിലുള്ള യജ്ഞങ്ങളും എല്ലാത്തിന്റെയും ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണ്. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? അതിന്റെ മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാം. അപ്പൊ ഇതിന് അടുത്തത് എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നത്, നമ്മൾ ഇതൊന്നും ചെയ്യാതെ, ഈ യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാതെ നമുക്ക് എന്ത് സാധിക്കില്ല? സന്തുഷ്ടിയോടെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് ഈ ലോകത്തിൽ. ന്യായം ലോകോസ്തി യജ്ഞസ്യ കുതോ കുരു സത്തമാ കുരു ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല. പിന്നെയല്ലേ പരലോകത്തില്. ഈ ലോകത്തിൽ തന്നെ ആർക്കും എന്ത് സാധിക്കില്ല? സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് പരലോകത്തിൽ സാധിക്കാന്നാണ് പറയുന്നത്. അപ്പൊ യജ്ഞം അനുഷ്ഠിക്കണം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. പിന്നെയല്ലേ നമുക്ക് പരലോകത്തില് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് സന്തുഷ്ടിയോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? ഹരിനാമ സങ്കീർത്തനം. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതിലാണ് എന്ത് പറയുന്നത്? ഹരിനാമ സങ്കീർത്തനം. അപ്പൊ ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യാം, ഭഗവാന്റെ നാമം കീർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. നമ്മുടെ എല്ലാ ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമുക്ക് എന്തിലൂടെ കിട്ടും? കൃഷ്ണാവബോധത്തിലൂടെ കിട്ടും എന്നാണ് നമുക്കിവിടെ ഭഗവാൻ പറയുന്നത്. ഏവം ബഹുവിധ യജ്ഞ വിദധാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവ ഏവം ജ്ഞാതോ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ എല്ലാ വിധത്തിലുള്ള യജ്ഞങ്ങളും എങ്ങനെയാണ്? വേദസമ്മതങ്ങളാണ്. എല്ലാതും വേദങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ നമ്മുടേതായ രീതിയിലൊന്നും നമ്മൾ ചെയ്യുന്നില്ല, അല്ലെ? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. കലിയുഗത്തിൽ പറയുന്ന യജ്ഞം ഹരിനാമ സങ്കീർത്തനമാണ്. സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ധ്യാനമാണ്. അത് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ അത് ചെയ്യുന്നു. നമ്മളെ രീതിയിലല്ല ആരും ചെയ്യുന്നത്. എന്താണോ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം വേദങ്ങളിൽ നിന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. കാരണം ഓരോ യുഗത്തിലും ചെയ്യേണ്ട യജ്ഞങ്ങൾ എന്താണ് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. ശ്രേയാൻ ദ്രവ്യമയാദ്യാജ്ഞാത് ജ്ഞാനയജ്ഞാപരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. ഇവിടെ എന്താണ്? യജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ജ്ഞാനയജ്ഞമാണ്. ദ്രവ്യയജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ കയ്യിലുള്ള സ്വന്തമായിട്ടുള്ള ഭൗതിക വസ്തുക്കൾ ത്യജിക്കുന്നതിനാണ് ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ജ്ഞാനയജ്ഞം. ജ്ഞാനത്തോടെ ചെയ്യുന്ന, അറിവ് നേടുന്നത്, അതാണ് ജ്ഞാനയജ്ഞം. അപ്പൊ അതാണ് ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത്. പക്ഷെ എല്ലാ ത്യാഗങ്ങളും എവിടേക്ക് എത്തുന്നതാണ്? ദിവ്യജ്ഞാനത്തിലേക്കാണ് എല്ലാതും എത്തുന്നത്. എല്ലാതും നമ്മളിലേക്ക് എവിടേക്ക് കൊണ്ടുപോകുന്നത്? ദിവ്യജ്ഞാനത്തിലേക്ക്, ഭഗവാനെ കുറിച്ചുള്ള അറിവിലേക്കാണ് എല്ലാം നമ്മളെ കൊണ്ടുപോകുന്നത്. ദിവ്യജ്ഞാനത്തിലേക്ക്. ആ ജ്ഞാനം എന്ന് പറയുന്നത് അതീന്ദ്രിയമായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവിലേക്കാണ് എല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെ ഉദ്ദേശം. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക, ഭഗവാന്റെ സേവനത്തിൽ മുഴുക എന്നുള്ളതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. ഭഗവാനെ പ്രാപിക്കുക, ഭഗവാന്റെ സേവനത്തിൽ മുഴുക എന്നുള്ളതാണ്. ഭൗതിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുക, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് നമ്മുടെ എന്തിന്റെ ലക്ഷ്യം? എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്.
അതിനുള്ള അടുത്ത വഴി എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. ആ ആത്മസാക്ഷാത്കാരം കണ്ടെത്തിയ വ്യക്തി, നേടിയ വ്യക്തി, ആത്മാവിന്റെ സാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ആ പരമസത്യത്തെ കുറിച്ച് പറയാനുള്ള എന്തുണ്ടാവും? അറിവുണ്ടാവും. കാരണം ആ വ്യക്തി ഓൾറെഡി എന്താണ്? ആ സത്യം കണ്ടറിഞ്ഞ വ്യക്തിയാണ്. ആ ഒരു വഴി കൂടെ പോയ വ്യക്തിയുടെ പിന്നാലെ പോയാൽ നമുക്ക് ആ വഴി കറക്റ്റ് ആയിട്ട് പോകാൻ പറ്റും. കാരണം ഓൾറെഡി ആ വ്യക്തി ആ വഴി കൂടെ പോയതാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗുരുവായിരിക്കണം ആര്? ആത്മീയ ഗുരു എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം കണ്ടെത്തിയ വ്യക്തിയായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് എന്ത് സാധിക്കും? നമ്മളെയും കൂടി ആ വഴി കൂടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്? വിനയപൂർവ്വം ചോദിക്കണം. വിനയപൂർവ്വം സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ചോദിച്ചറിയണം. അങ്ങനെയാണ് അദ്ദേഹത്തെ സേവിച്ച് വിനയപൂർവ്വമായിരിക്കണം അതിൽ അദ്ദേഹത്തിൽ നിന്ന് ആ പരമസത്യത്തെ അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. നമ്മൾ സ്വന്തമായിട്ട് പഠിക്കാനായിട്ട് ആഗ്രഹിച്ചാൽ സ്വതന്ത്രമായ ഗ്രന്ഥ പഠനങ്ങളോ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. നമ്മൾ സ്വന്തമായിട്ട് ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്തുണ്ടാവില്ല? ആത്മീയ പുരോഗതി ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അതിന് നമുക്ക് സഹായിക്കില്ല. അതിന് നമുക്ക് ആര് വേണം? ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഗുരുവിനെ സമീപിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ല നമ്മൾ വിചാരിക്കുകയാണ് എനിക്ക് ഭഗവത്ഗീത വായിച്ചാൽ മനസ്സിലാവുന്നുണ്ടല്ലോ, എനിക്ക് ഈ ക്ലാസ്സിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഞാൻ ഇതേപോലെ തന്നെ സ്വന്തമായിട്ട് ഇരുന്ന് പഠിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? അവിടെ ആത്മീയ പുരോഗതിക്ക് നമുക്ക് അതുകൊണ്ട് ഉണ്ടാവില്ല. പിന്നെ ആ ഗുരുവിനോട് നമ്മൾ എങ്ങനെയാ ചോദിക്കേണ്ടത്? ഒരു ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് ആ ഗുരുവിനെ സേവിച്ച് ആ ഗുരുവിനോട് ആത്മസാക്ഷാത്കാരം നേടിയ ആ ഗുരുവിനോട് സംതൃപ്തിയാണ് ആ ഗുരുവിനോട് ചോദിക്കണം. അപ്പൊ നമ്മള് ഒരു ഗുരുവിന്റെ അടുത്ത് നമ്മൾ എന്താണ്? നമ്മൾ അറിയാത്തതാണ് ചോദിക്കുന്നത്. അറിയാത്ത രീതിയിൽ തന്നെ ഗുരുവിനോട് നമ്മൾ ചോദിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ ഗുരുവിന്റെ മുന്നിൽ എനിക്ക് കുറെ അറിയാന്നുള്ള ഒരു അറിവ് കാണിക്കുന്ന ഒരു പ്രദർശിപ്പിക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഗുരുവിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. ഗുരുവിനെ സേവിക്കണം, ദുരഭിമാനം ഇല്ലാതെ ഗുരുവിനോട് ചോദിക്കുക. ഗുരുവിന്റെ സംതൃപ്തിയാണ് എന്ത്? ആത്മീയ ജീവിതത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത്. ആ ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും? ആത്മീയ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. വിനയവും സത്യാന്വേഷണമാണ് എന്ത്? ആത്മീയ ജ്ഞാനത്തിന്റെ അനുയോജ്യമായ രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് വിനയഭാവം ഉണ്ടാവണം, സത്യം അറിയണം എന്നുള്ളൊരു ആഗ്രഹം. ഇത് രണ്ടുമാണ് ആത്മീയ ജ്ഞാനത്തിന് വേണ്ട രണ്ട് ഘടകങ്ങൾ. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങള് ഫലപ്രദമാകുന്നില്ല. അപ്പൊ ആ ഗുരുവിന്റെ പരീക്ഷണത്തിൽ ശിഷ്യൻ വിജയിക്കുകയും വേണം. കാരണം ആ ശരിയായ രീതിയിൽ ആ സത്യത്തെ കണ്ടറിയാനാണ് ആ ശിഷ്യൻ വന്നിരിക്കുന്നതെന്ന് ആർക്ക് ബോധ്യപ്പെടണം? ആ ഗുരുവിനെ ബോധ്യപ്പെടണം. എങ്കിൽ മാത്രമേ ഗുരു ആ പരമസത്യത്തെ കുറിച്ച് ആ ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാകുള്ളൂ. യജ്ഞാന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മാന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുന്നില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അപ്പോ അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ഗുരുവിൽ നിന്നാണ് നമ്മൾ ഈ ജ്ഞാനം നേടുന്നെങ്കിലുള്ള പ്ലസ് ഗുണം എന്താണ്? ആ വ്യക്തി പിന്നെ ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല. ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയിൽ നിന്നാണ് ഈ ഒരു ജ്ഞാനം നേടിയതെങ്കിൽ പിന്നെ ഒരിക്കലും അയാൾക്ക് എന്ത് സംഭവിക്കില്ല? വഴി തെറ്റി പോകില്ല, മായയ്ക്ക് അധീനനാകുന്നില്ല. എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്നും പിന്നെ അതുപോലെ തന്നെ എല്ലാവരും എല്ലാ സർവ്വ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളാണെന്നും എല്ലാം ഭഗവാന്റേതാണെന്നുള്ളതും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സർവ്വചരാചരങ്ങളും ഈ പ്രപഞ്ചവും എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. ഏതൊരു ജീവാത്മാവിനും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിൽ കൃഷ്ണനിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വമില്ല. അതുണ്ടെന്ന തോന്നലിനെയാണ് മായ എന്ന് പറഞ്ഞത്. ഒറ്റ ജീവാത്മാക്കൾക്കും എന്തില്ല?
എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അതിൽ നിന്ന് ഭിന്നമായിട്ടൊരു നിലനിൽപ്പാർക്കില്ല, ഒരു ജീവാത്മാവിനില്ല. അങ്ങനെ ഉണ്ടെന്ന് തോന്നലുണ്ടായി കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയും? മായ എന്ന് പറയും. അതാണ് മായ എന്ന് പറയുന്നത്. എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭഗവാനിൽ ഇല്ലാതെ, ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു നിലനിൽപ്പ് ഒന്നിനും ഇല്ല. അങ്ങനെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നമ്മള് മായ എന്നാണ് പറയുന്നത്. അപ്പി ചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വ്യചിനം സന്തരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മള് പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിൽ പോലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? നമ്മളിപ്പോ മഹാപാപിയാണ്, പാപികളിൽ വെച്ച് ഏറ്റവും പാപിയാണെങ്കിലും നമ്മള് ഏത് തോണിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ ഭവസാഗരം, ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് നമുക്ക് എന്തായാലും സാധിക്കും. എങ്ങനെയാണെങ്കിൽ ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടായെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് എന്ത് സാധിക്കും? ഈ സമുദ്രം, ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ ഭൗതിക ലോകത്തെ നമുക്ക് രണ്ട് തരത്തിലാണ് ഭൗതിക ലോകത്തെ വിശേഷിപ്പിക്കുന്നത്. ഒന്ന് അജ്ഞാന സമുദ്രം, ഭവസാഗരമായിട്ടും അജ്ഞാന സമുദ്രമായിട്ടും. രണ്ടാമത്തത് ആളിക്കത്തുന്ന അരണ്യമായിട്ടും പറയും. ഇപ്പൊ ഇവിടെ പറയുന്നത് അജ്ഞാന സമുദ്രമായിട്ടാണ് ഇവിടെ ഭൗതിക ലോകത്തെ പറയുന്നത്. ഈ അജ്ഞാന സമുദ്രത്തിൽ, ഈ ഭവസാഗരത്തില് എത്ര എന്താ പറയാ, നിപുണനായിട്ടുള്ള ഒരു നീന്തൽക്കാരനാണെന്ന് വിചാരിക്കൂ. അപ്പൊ പക്ഷെ കടലിൽ നീന്തി കടക്കാൻ ഭയങ്കര പാടാണല്ലേ. എത്ര നിപുണനായ നീന്തൽക്കാരനാണെങ്കിലും കടലിൽ നീന്തി കയറാനായിട്ട് പാടാണ്. ആ സമയത്ത് നമുക്ക് വേറൊരു വ്യക്തി ഒരു കൈ പിടിച്ച് തന്നു കഴിഞ്ഞാലോ നമുക്ക് സുഖമായിട്ട് നമുക്ക് കയറി പോരാൻ സാധിക്കും. ആ വ്യക്തിയാണ് ആര്? ഉത്തമ രക്ഷകൻ എന്ന് പറയുന്നത്. നമ്മുടെ ആ ഗുരു ആണത്. അതായത് നമ്മളൊരു സമുദ്രത്തില് നമ്മള് തിരമാലകളുണ്ട്, നമുക്ക് കുറെ പാടാണ് നമുക്ക് നീന്തി കയറാനായിട്ട്, എത്ര വലിയ നീന്തക്കാരനല്ലോ. പക്ഷെ ആ സമയത്ത് ഒരാൾ നമുക്കൊരു സപ്പോർട്ട് തന്നു കഴിഞ്ഞാലോ നമുക്കത് നിഷ്പ്രയാസം ചെയ്യാനായിട്ട് സാധിക്കും. ആ കൈ തരുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമുക്ക് വ്യത്യാസം. നമ്മൾ എങ്ങനെ നമ്മൾ ശ്രമിച്ചാലും നമുക്കൊരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ അജ്ഞാന സമുദ്രം മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുക. യഥൈതാംസി സമിതോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. എപ്രകാരമാണോ കത്തുന്ന തീ വിറകിനെ ഇല്ലാതാകുന്നത്, അതേപോലെ തന്നെ ജ്ഞാനമാകുന്ന അഗ്നി, നമ്മുടെ ജ്ഞാനം ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ അതെന്താണ്? ഒരു അഗ്നിയെ പോലെയാണ്. അത് നമ്മുടെ എല്ലാ പാപങ്ങളെയും ഭസ്മമാക്കും. എല്ലാ പാപങ്ങളും, പുണ്യമായാലും പാപമായാലും, പുണ്യഫലമായാലും പാപഫലമായാലും എല്ലാത്തിനും ഭസ്മമാക്കാൻ എന്തിന് സാധിക്കും? ജ്ഞാനമാകുന്ന അഗ്നിക്ക് സാധിക്കും. എപ്രകാരമാണോ കത്തുന്ന തീ വിറകിനെ ഇല്ലാതാക്കുന്നത്, അതേപോലെ എല്ലാ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് എല്ലാ ഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. പാപകർമ്മങ്ങൾ മാത്രമല്ല, പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് ഏതിന് സാധിക്കും? ഈ അഗ്നിക്ക്, ജ്ഞാനമാകുന്ന അഗ്നിക്ക് സാധിക്കും. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിത്തതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഈ ലോകത്തില് അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടുള്ളൊരു ജ്ഞാനം വേറൊന്നുമില്ല. അതീന്ദ്രിയ ജ്ഞാനത്തെക്കാളും പരിശുദ്ധമായിട്ടുള്ള വേറൊരു ജ്ഞാനം ഇല്ല. ആ ജ്ഞാനം എങ്ങനെയാണ്? ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ് എന്ത്? ഈ ജ്ഞാനം എന്ന് പറയുന്നത്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാല് ഈ ഒരാൾക്ക് ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട്, കാലക്രമേണ ഈ ജ്ഞാനം ആസ്വദിക്കാനായിട്ട് വ്യക്തിക്ക് സാധിക്കും. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടുള്ളതാണ്, ശ്രേഷ്ഠവുമായിട്ടുള്ളതാണ്. അതിനേക്കാളും ശ്രേഷ്ഠമായൊരു ജ്ഞാനമില്ല. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ജ്ഞാനമാണ്. ആ അതീന്ദ്രിയ ജ്ഞാനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക്
ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. ഭഗവാൻ ആരാണ്? ഭഗവാൻ സച്ചിദാനന്ദനാണ് അല്ലെ. സ്വയം ആനന്ദിക്കുന്നവനാണ് ആര്? ഭഗവാൻ. ആ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും തോറും നമുക്കും എന്ത് സാധിക്കും? ആ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ ആസ്വദിക്കാനായിട്ട് സാധിക്കും. ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണത്. ആധ്യാത്മിക ദർശനത്തിന്റെ ഏറ്റവും ടോപ്പാണ് എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അപ്പൊ യോഗത്തിന്റെ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ കാലക്രമേണ ഈ ജ്ഞാനം നമുക്ക് സ്വയം ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ശ്രദ്ധാവാം ലഭ്യത്തെ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരാൻ സാധിക്കും. ഇന്ദ്രിയ സംയമനം ചെയ്തവര്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തി, ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച വ്യക്തി, പിന്നെ ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെല്ലാം എന്തിനർഹനാണ്? ഇത്തരത്തിലുള്ള ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് സാധിക്കും? വേഗത്തിൽ തന്നെ ആധ്യാത്മിക ശാന്തി കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഈ ആധ്യാത്മിക ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അത് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ്? അജ്ഞാനത്തിന് വേണ്ടി നമ്മൾ സ്വയം സമർപ്പിക്കാണ്. അങ്ങനെയുള്ള വ്യക്തി സ്വാഭാവികമായിട്ടും എന്ത് സാധിക്കും? പെട്ടെന്ന് തന്നെ ശാന്തി നേടാനായിട്ട് സാധിക്കും ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാല്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്താമെന്നുറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം, അപ്പൊ കൃഷ്ണബോധപൂർവ്വം പ്രവർത്തിക്കുക, നമ്മൾ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് പൂർണ്ണതയിൽ എത്താൻ സാധിക്കും എന്നുറപ്പുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന് പറയാം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചുകൊണ്ട് ആത്യന്തികമായ പൂർണ്ണതയില്, അതായത് ഏറ്റവും പരമമായ ധാമത്തിലേക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന ഉറപ്പുള്ള വ്യക്തിയെ നമുക്ക് ശ്രദ്ധാവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അജ്ഞശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുക. അങ്ങനെ അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. അവരെന്താ സംഭവിക്കുക? അവർക്ക് അധപതിച്ചു പോകുകയുള്ള ചെയ്യുന്നത്. അവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. എങ്ങനെയുള്ളവർക്കാണ്? ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്. കാരണം നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഈ ശാസ്ത്രങ്ങളാണ്. ശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ചെയ്യാൻ പാടുന്നു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു, പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നു. അപ്പൊ അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? അവർക്ക് ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും സന്തുഷ്ടി ഉണ്ടാവില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ പറഞ്ഞത് തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാല്, അപ്പോ കർമ്മഫലങ്ങളെല്ലാം ത്യജിക്കണം. എന്നിട്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാല് ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു പറയാം. ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മള് കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിക്കുകയാണ്. കർമ്മഫലങ്ങളൊന്നുമില്ല, നമ്മൾ ഭക്തിയുടെ സേവനം മാത്രം ചെയ്തു പോകുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല വ്യക്തിയെ. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭക്തിയുടെ സേവനമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ടാവില്ല? ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഒരിക്കലും നമ്മളെ ബാധിക്കുന്നില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഭഗവത്ഗീത ഉപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ ഭഗവാന്റെ ആ ഉപദേശം ഭഗവത്ഗീത അത് അതേപടി ആരാണോ സ്വീകരിക്കുന്നത്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുന്ന വ്യക്തി, സ്വീകരിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്താണ്? എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ ജ്ഞാനം കൈവരിക്കാനും ഭഗവാന്റെ എല്ലാ വിധത്തിലുള്ള കാരുണ്യങ്ങൾ കിട്ടാനും
കാര്യങ്ങൾക്ക് എന്താ പറയാ ഭഗവാൻ എന്നുള്ള എല്ലാ കാരുണ്യവും കിട്ടുകയും ചെയ്യും. എങ്ങനെയുള്ളവർക്കാണ്? ഭഗവാൻ നിർദ്ദേശിച്ച, ഭഗവാൻ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ആ ഭഗവത്ഗീത സ്വീകരിക്കുന്ന വ്യക്തിക്ക്, ഭഗവാന്റെ ഉപദേശം അതേപടി സ്വീകരിക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് എന്താണ് ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നു എന്ന് മാത്രമല്ല ആ അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് ഗ്രഹിക്കാനും കഴിയുന്നുണ്ടാവും. തസ്മാത് ഹരേ ജ്ഞാന കൃഷ്ണ മാതാജി, സൗണ്ട് കൂടുതലാ മറ്റേ ക്ലാസ്സിന്റെ. ഒരു സെക്കൻഡ്. ഓക്കെ ആയോ? ആ ഇന്നത്തെ മനസ്സിലായോ അപ്പൊ നിങ്ങക്ക്? മനസ്സിലായി. ഹരേ കൃഷ്ണ. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗമാത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ എന്തിന്റെ വാൾ കൊണ്ടറുക്കണം? ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ അർജുന എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ അജ്ഞാനം കൊണ്ടുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നിവിടെ ഭഗവാൻ പറയാണ് ലാസ്റ്റ്. ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും. ഇതറിഞ്ഞവർ ഗീത അധ്യയനത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ വിമുക്തനാകുന്നു. അപ്പൊ നമ്മള് ജീവാത്മാവിന്റെ സാർവകാലികമായിട്ടുള്ള പ്രവർത്തനം അല്ലെങ്കിൽ സനാതന യോഗം എന്നാണ് എന്ത് പറയുന്നത് ഈ അധ്യായത്തില് പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതി കുറിച്ച് പറയുന്നത്. പിന്നെ നമ്മളോട് പറയുന്നതാണ് ഈ ഭഗവത്ഗീതയ്ക്ക് കുറെ വ്യാഖ്യാനങ്ങൾ പലരും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ പക്ഷെ പലവരും എന്താണ് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതായത് ഈ ഭഗവത്ഗീതയിൽ നമുക്കറിയാം ഓരോ താളിലും പറഞ്ഞ എന്താണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ്. ആ ഭഗവാനെ മറന്നുകൊണ്ടോ ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്തതോ ഉള്ള ഭഗവത്ഗീത എന്തല്ല നമുക്ക് സാക്ഷാത്കാരത്തിന് വഴിയൊരുക്കുന്നതല്ല. അത്തരത്തിലുള്ള ഭഗവത്ഗീത കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല അത്. അപ്പൊ അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ളവരെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അത്തരത്തിലുള്ളവരുടെ നമ്മൾ വഴിതെറ്റി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും അവിടെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ആർക്കാണോ ഗീത അധ്യയനത്തിന്റെ തുടക്കം മുതൽ തന്നെ മനസ്സിലാകുന്നത് എന്താണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണന്റെ ഉപദേശങ്ങളാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങളാണ് എല്ലാം അതീന്ദ്രിയങ്ങളായിട്ടുള്ളതാണ്. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. ഇതൊക്കെ മനസ്സിലാക്കുന്ന വ്യക്തിക്ക് എന്താണ് ആരംഭം മുതൽക്ക് തന്നെ വിമുക്തനാകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ നമ്മളോട് മെയിൻ ആയിട്ട് ഇപ്പൊ പറഞ്ഞു വന്നത് എന്താണ് ലാസ്റ്റ് ഇതില് നമ്മള് ആ ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നമ്മൾ നേടണം. നമുക്ക് അതിനൊരു ഗുരു വേണം. ആ ഗുരുവിലൂടെ നമ്മൾ ആ ഒരു ജ്ഞാനം നേടിയെടുക്കാൻ ശ്രമിക്കണം. കാരണം ആ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം തേടുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് കിട്ടും? നമുക്കൊരു വെളിച്ചാണ് വരുന്നത്. നമ്മുടെ ഉള്ളിലെ ഇരുട്ട് മാറി അവിടെ നമുക്കൊരു പ്രകാശം വരാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഭഗവാനെ കുറിച്ച് അറിയും തോറും നമ്മുടെ ഉള്ളിൽ ഇരുട്ട് മാറി നമുക്ക് അവിടെ എന്ത് സാധിക്കാണ്? ഭഗവാൻ വന്നിരിക്കുകയാണ്. അതായത് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ഇതില് പറഞ്ഞ. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അത് എത്രത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമോ അത്രത്തോളം നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്ന് മാത്രമല്ല ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതായത് യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് താല്പര്യമില്ല, പക്ഷെ നമ്മൾ അത് ചെയ്യുന്നു. നമുക്ക് ഒപ്പം തന്നെ നമുക്ക് എന്ത് വരുന്നു? ഭഗവാനോടുള്ള ഒരു ആസക്തി ഉണ്ടാവുകയും ചെയ്യും. ഒരു സെക്കൻഡ്.
ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 5-ാമത്തെ അധ്യായത്തിലെ ഒരു 5-6 ശ്ലോകം ഒരു ഭാഗം കൂടി എടുത്തിട്ട് നമുക്ക് ക്ലാസ് നിർത്തിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ 4-5 ശ്ലോകം അല്ലേ ഉള്ളതില്, ശ്ലോകം അല്ല മീൻസ് ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ നോക്കാനുള്ള നമുക്കതില്. ഇത്രയേ ഉള്ളൂ. ഒന്ന് നോക്കിയെടുക്കാം. 5-ാമത്തെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 5 5-ാമത്തെ അധ്യായത്തിന് 6 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളെ നിഷ്കാമ കർമ്മ യോഗം, കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് നിഷ്കാമ കർമ്മം ചെയ്യുന്നതാണെന്ന് പറയുന്നു. 7 മുതൽ 12 വരെ നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാമെന്ന് പറയുന്നു. 13 മുതൽ 16 വരെ ആ 3 കർത്താവിനെ കുറിച്ച് അറിയുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. 17 തൊട്ട് 26 മുതൽ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള മുക്തിയെ കുറിച്ച് പറയുന്നത്, അതായത് യോഗ പദ്ധതിയെ കുറിച്ച്. പിന്നെ 27-28 അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ മുക്തി നേടുന്നതിനെ കുറിച്ചും 29-ാമത്തേല് ശാന്തി മന്ത്രത്തെ കുറിച്ചും, സമാധാനം കിട്ടുന്നതില് ആ ശ്ലോകം ശാന്തി ശ്ലോകത്തെ കുറിച്ചുമാണ് 29-ല് പറയുന്നത്. അതില് 1-ാമത്തത് പറയുന്നത് നിഷ്കാമ കർമ്മയോഗം ആണ്, കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ആണ് 1-ാമത്തെ ഭാഗത്തില് പറയുന്നത്. അപ്പൊ അതില് അർജുനന്റെ ചോദ്യമാണ് ഫസ്റ്റ് തന്നെ അല്ലെ, കർമ്മം ഉപേക്ഷിക്കണോ, സംശയം, അർജുനന്റെ ആശയക്കുഴപ്പം, അതാണ് 1-ാമത്തെ ഭാഗം. അത് നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? ആദ്യം അങ്ങ് എന്നോട് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാൻ, പിന്നെ എന്നോട് അങ്ങ് പറഞ്ഞു കർമ്മം അനുഷ്ഠിക്കാൻ. അപ്പൊ ഈ രണ്ടിലും വെച്ചിട്ട് ഏതാണ് ശ്രേയസ്കരമായതെന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഭഗവാനോട് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ എന്താ വിചാരിച്ചത് ഇവിടെ? സന്യാസം അല്ലെങ്കിൽ പരിത്യാഗം എന്ന് പറയുന്നത് എല്ലാ കർമ്മത്തിനെയും ഉപേക്ഷിച്ചു കൊണ്ടാകണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. ഈ കർമ്മവും സന്യാസവും, കർമ്മം ചെയ്യണം സന്യാസം, ഇത് രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് ആര് വിചാരിച്ചത്? അർജുനൻ ചിന്തിച്ചത്. പക്ഷെ ഭഗവാൻ പറഞ്ഞെന്താണ്? നമ്മള് കർമ്മം ചെയ്യണം എന്നല്ലേ, നമ്മൾ നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിർവഹിച്ചിട്ട് വേണം സന്യാസം ചെയ്യാനായിട്ട് പറഞ്ഞു. പക്ഷെ അർജുനൻ വിചാരിച്ചു ഇത് ചെയ്യാതെ, കർമ്മം സന്യാസി എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചു കൊണ്ടാവണം എന്നാണ് അർജുനൻ ചിന്തിച്ചത്. അപ്പൊ ഇവിടെ കർമ്മം പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പൊ അതായത് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുമ്പോൾ അവിടെ എന്താണത്? അത് നൈഷ്കർമ്മ്യത്തിന് തുല്യമാണ്. കർമ്മം ചെയ്യുന്നു ഫലം ആഗ്രഹിക്കാതെ. അതേപോലെ തന്നെയാണ് എന്ത്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന് അർജുനന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ അതോ പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ ശ്രേയസ്കരം എന്നുള്ള ആര് ചോദിക്കുന്നത്? അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മവും കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമാണ്. ഭഗവാൻ എന്താ പറഞ്ഞ അവിടെ തെറ്റുണ്ടല്ലോ. ആ കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. അപ്പൊ രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുത സേവനവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും
എന്നാൽ എങ്കിലും എന്താ പറയുന്നത്, ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ എന്നാലും പക്ഷെ ഇതിലൂടെ നല്ലത് എന്താണ്, ഭക്തിയുടെ സേവനം തന്നെയാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാക്ഷതി നിർത്തന്തോ ഹി മഹാബാഹോ സുഖം ഭക്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് സന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, വെറുക്കുകയും ചെയ്യാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, സന്യാസി എന്ന് പറയാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയായിരിക്കും, ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ്, ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, രണ്ടും ഉണ്ടാവില്ല, രണ്ട് ഫലങ്ങളും ഉണ്ടാവില്ല, നല്ലതോ ചീത്തയോ അതൊന്നുമില്ല, അതിൽ നിന്നെല്ലാത്തിനും മാറി എളുപ്പത്തിൽ തന്നെ ഈ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തനാകാനും മോക്ഷം അടയാനും ആർക്ക് സാധിക്കും, അങ്ങനെയുള്ളവർക്ക് സാധിക്കും. അതായത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയും ഇല്ല, എന്തില്ല, ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല, അങ്ങനെയുള്ള വ്യക്തികൾക്ക്. സാഖ്യയോഗ പൃഥക്പാല പ്രവദന്തീന പണ്ഡിതഃ ഏകമഭ്യാസിത സമ്യഗുഭായോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന പഠനത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ ഇവിടെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്, അതായത് കർമ്മയോഗം, ഭക്തിയുടെ സേവനം ചെയ്യുന്നത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന പഠനം സാഖ്യയോഗം. സാഖ്യയോഗവും കർമ്മയോഗവും തമ്മിലുള്ള വ്യത്യാസം പറയാനിവിടെ അജ്ഞാനികൾ വിചാരിക്കുന്ന രണ്ടും വ്യത്യസ്തമാണെന്നാണ്. രണ്ടും വ്യത്യസ്തമാണെന്ന് അജ്ഞാനികൾ ചിന്തിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെ ഫലം കിട്ടുമെന്ന് ആർക്കറിയാം, യഥാർത്ഥ പണ്ഡിതർക്കറിയാം. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്, കർമ്മയോഗം എന്ന് പറയുന്നതും സാഖ്യയോഗം എന്ന് പറയുന്നതും രണ്ടിന്റെയും ലക്ഷ്യം എന്താണ്, യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ അജ്ഞാനികൾ വിചാരിക്കുന്നു രണ്ടും രണ്ടാണെന്ന്. പക്ഷെ പണ്ഡിതന്മാർക്കറിയാം ഇത് രണ്ടിന്റെ ഫലം എന്താണ്, ഒന്ന് തന്നെയാണെന്നുള്ളത്. അതായത് സാഖ്യയോഗം എന്ന് പറഞ്ഞ എന്താണ്, പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആരാണ്, ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞ ഭഗവാനാണ്. ആ പ്രപഞ്ചത്തിന്റെ ആത്മാവ് എന്ന് പറഞ്ഞ ഭഗവാനിലാണ്. അപ്പൊ ആ പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന വെച്ചാൽ ആരെയാണ് അന്വേഷിക്കുന്നത്, അവിടെ ഭഗവാനെയാണ് അന്വേഷിക്കുന്നത്. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ സേവനമാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ എന്താണ്, രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷെ ഒന്ന് നേരിട്ട് പറ്റുന്നു, മറ്റേത് കുറച്ചും കൂടി സമയം എടുക്കുന്നു. അപ്പൊ ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുക, മറ്റേത് വേര് നനയ്ക്കുന്നു. ഒന്ന് എന്താണ്, മരത്തിന്റെ വേര് കണ്ടുപിടിക്കണം ആദ്യം. മറ്റേതാണെങ്കിലോ വേര് ഓൾറെഡി ഉണ്ട്, അതിന് വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. അത് അത്രയുള്ള വ്യത്യാസം രണ്ടും തമ്മില്. യത്സാഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തത്യാഗൈരഭിഗമ്യത്തെ ഏകം സാഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. വിശകലാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണ് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതിന്റെ ബാക്കി, അതായത് സാഖ്യയോഗവും ഭക്തിയോഗവും രണ്ടും ഒരേ ശ്രേണിയിലാണ് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി എന്താണ്, വസ്തുതകളെ യഥാർത്ഥമായി ദർശിക്കുന്ന വ്യക്തിയാണ്. കാരണം സാഖ്യയോഗത്തിലൂടെ നമ്മൾ എന്താ കാണുന്നത്, ഭഗവാനിലേക്കാണ് എത്തുന്നത്. ഭക്തി ഉത്സവത്തിലൂടെ നമ്മൾ എവിടേക്ക് എത്തുന്നു, ഭഗവാനിലേക്കാണ് എത്തുന്നത്. അപ്പൊ രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാള് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ വ്യക്തിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. സാഖ്യയോഗത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. അപ്പൊ നമ്മൾ സാഖ്യയോഗത്തിൽ എന്താ ചെയ്യണം, ആദ്യം ഭൗതികമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കും. ഭക്തിയോഗത്തിലാണെങ്കിലോ കൃഷ്ണനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കും. അപ്പൊ ഒന്ന് വിരക്തി, രണ്ട് ആസക്തി. ഒന്ന് ഭൗതികതമായിട്ടുള്ള വിരക്തി ഉണ്ടാക്കുന്നു സാഖ്യയോഗത്തില്, ഭൗതികയോഗത്തില് ഭഗവാനോടുള്ള ആസക്തി ഉണ്ടാക്കുന്നു. അപ്പൊ ബാഹ്യമായിട്ട് രണ്ടും എങ്ങനെയാ നമുക്ക് തോന്നുന്നത്, ഒന്ന് വിരക്തിയും ഒന്ന് ആസക്തിയും. രണ്ടും ബാഹ്യമായി തോന്നിക്കാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി ഉണ്ടാകും തോറും നമുക്ക് എന്തിനോടുള്ള ആസക്തി ഉണ്ടാകും, ഭഗവാനിനോടുള്ള ആസക്തി കൂടിക്കൊണ്ടിരിക്കും. ഇത് മനസ്സിലാക്കുന്ന ആളാണ് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാനചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ ആർക്കും എന്തുണ്ടാവില്ല, സന്തുഷ്ടി ഉണ്ടാവില്ല. ആ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി
അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പരമപദം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ എത്രയൊക്കെ നമ്മൾ കർമ്മം ചെയ്താലും ഭക്തിയുടെ സേവനം ചെയ്യാതെ നമുക്ക് ആർക്കും എന്ത് സാധിക്കില്ല? സന്തുഷ്ടിയോടെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് പരമമായ ധർമ്മം. ബ്രഹ്മം എന്തെന്നും അതല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ ശ്രേഷ്ഠരാണ് എന്ത്? എത്രയോ ശ്രേഷ്ഠமான നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. അപ്പൊ ഈ ബ്രഹ്മം എന്താണ് അല്ലെങ്കിൽ അല്ലാത്തത് എന്താണ്? ഇങ്ങനെ ഊഹാപോഹങ്ങൾ നടത്തുന്നവരെക്കാളും ശ്രേഷ്ഠരാണ് ആര്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ വന്നു ചേരും, പക്ഷെ അവർക്ക് എന്താണ്? കുറെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അപ്പൊ ഈ ഊഹാപോഹക്കാര് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെല്ലാവരും എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. പക്ഷെ അതിനെന്താണ്? കുറെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷെ കൃഷ്ണാവബോധത്തില് വിശ്വസിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? പെട്ടെന്ന് തന്നെ അവര് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। ക്വസ്റ്റ്യൻ ആൻസർ നമ്മളെ നാലാമത്തേതില് ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്താണ്? കൃഷ്ണാവബോധം അല്ലെ? കൃഷ്ണാവബോധല്ലേ? കൃഷ്ണാവബോധ പ്രവർത്തനം അല്ലേ? കേട്ടില്ല? പരിഹാരം ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്താണ്? ഭൗതിക ജീവിതത്തില് കൃഷ്ണാവബോധ പ്രവർത്തനം. അതാണ് എല്ലാത്തിനും പരിഹാരം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? നമ്മള് നമ്മൾ ഈ ഭൗതിക ജ്ഞാനം പോലെ ആധ്യാത്മിക ജ്ഞാനം പഠിക്കാനായിട്ട് നമ്മൾ സ്വയമായിട്ടിരുന്ന് പഠിച്ചാൽ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ആ ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് അല്ലെ, ആത്മവിശുദ്ധിയിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കില്ല. അതിന് ആരിലൂടെ സാധിക്കുള്ളൂ? ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മളത് ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭൗതിക ലോകത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? രണ്ടു തരത്തിൽ പറഞ്ഞു, ഓർമ്മയുണ്ടോ? സമുദ്രമായിട്ടും ആളിക്കത്തുന്ന ആരണ്യമായിട്ടും. ആളിക്കത്തുന്ന ആരണ്യം. എങ്ങനെയുള്ള വ്യക്തിയാണ് ശ്രദ്ധാവാൻ എന്ന് പറയുന്നത്? ഇന്ദ്രിയ സംയമനം ചെയ്ത അതായത് കൃഷ്ണാവബോധപൂർവ്വം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം പൂർണ്ണതയിലെത്താൻ സാധിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ 6 ശ്ലോകന്റെ അടുത്തുള്ള 5-ാമത്തെ അത് നാളെ നോക്കാം. നമുക്ക് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടാവില്ലല്ലോ മാതാജി? എന്തായാലും